നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും മാനേജേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികൾക്ക് വളരെ സന്തോഷം വരുന്ന ഒരു വാർത്തയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഓസ്ട്രേലിയ ഗവൺമെന്റ് പുതിയതായിട്ട് കേറർ വീസ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഓസ്ട്രേലിയയിലുള്ള എംപ്ലോയേഴ്സിന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് കേറർമാരെ റിക്രൂട്ട്മെന്റ് ചെയ്യാനുള്ള ഒരു പെർമിഷൻ പുതിയൊരു ലേബർ എഗ്രിമെന്റിലൂടെ ഗവൺമെന്റ് അനുവദിച്ചിരിക്കുകയാണ്. അതായത് ഓസ്ട്രേലിയയിൽ അനുഭവപ്പെടുന്ന ശക്തമായ സ്റ്റാഫ് ഷോർട്ടേജ്, കെയർ സെക്ടറിൽ ശക്തമായ സ്റ്റാഫ് ഷോർട്ടേജ് ആണ് അനുഭവപ്പെടുന്നത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഗവൺമെന്റ് ഈ അനുവാദം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വിസയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ വിസ ലഭിക്കുന്നതിന് നമുക്ക് എന്തെങ്കിലും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വേണോ, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് വേണോ, ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് നിർബന്ധമാണോ, അല്ലെങ്കിൽ നമുക്ക് ഈ വിസയിലൂടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പെർമനൻറ്റ് റെസിഡൻസി ലഭിക്കുമോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. അപ്പോൾ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മകളിലും ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എന്താണ് ഓസ്ട്രേലിയയിലെ പുതിയ കെയർ വീസ? ഓസ്ട്രേലിയയിലെ ഗവൺമെന്റ് പുതിയൊരു ലേബർ എഗ്രിമെന്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് കെയറർമാരെ റിക്രൂട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത്. അവിടുത്തെ എംപ്ലോയേഴ്സ്, ഇപ്പോൾ യു കെയിലെ എംപ്ലോയേഴ്സിന് നമുക്ക് എയറേറ്റഡ് സ്പോൺസർഷിപ്പ് ലിസ്റ്റിലുള്ളതുപോലെ തന്നെ ഓസ്ട്രേലിയയിലെ എംപ്ലോയേഴ്സ് അവിടുത്തെ ഗവൺമെന്റുമായിട്ട് ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വിദേശത്ത് നിന്ന് കെയറർമാരെ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അവർക്ക് ഒരേ വർഷത്തേക്കും ഇത്ര വിസ കൊണ്ടുവരാനുള്ള അലോക്കേഷൻ ഗവൺമെന്റ് കൊടുക്കുന്നതായിരിക്കും. അവർക്ക് അത്രയും വിസ ഒരേ വർഷവും കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എംപ്ലോയേഴ്സ് ആദ്യം ആ എഗ്രിമെന്റിൽ ഗവൺമെന്റുമായിട്ട് സൈൻ ചെയ്യണം. ഇനി ഈ എംപ്ലോയേഴ്സിനെ എങ്ങനെ വിദേശത്ത് നിന്ന് റിക്രൂട്ട് ചെയ്യാം, അതിനുള്ള ക്രൈറ്റീരിയാസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, അവർക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് സ്റ്റാഫിനെ കിട്ടുമോ എന്നുള്ളത് നോക്കി, കിട്ടത്തില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ വിദേശ രാജ്യത്ത് നിന്ന് റിക്രൂട്ട് ചെയ്യാമെന്നുള്ള പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു വിസ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ക്വാളിഫിക്കേഷൻ, നമ്മൾ വിദേശ രാജ്യത്ത് നിന്ന് അപ്ലൈ ചെയ്യുന്ന ഒരാൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്താണെന്ന് ഗവൺമെന്റ് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് AQF Level 3 equivalent qualifications വേണം. അത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ നമ്മൾ കാണിക്കേണ്ടത് AQF Level 3 equivalent qualification ആണ്. നമുക്ക് BSc നഴ്സിംഗോ ജനറൽ നഴ്സിംഗോ പോസ്റ്റ് BSc നഴ്സിംഗോ ഒക്കെ ഉള്ളവർക്ക് അത് ഡയറക്റ്റ് കിട്ടും. അതിനകത്ത് മറ്റ് പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. ഇനി നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് അവിടെ ജോബിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ എക്സ്പീരിയൻസ് അവരെന്ന് പറയുന്നത് 12 months ഫുൾ ടൈം കെയറിംഗ് എക്സ്പീരിയൻസ് ആണ്. 12 months ആണ് അവർ പറയുന്നത്. നമുക്ക് നമ്മളിനി പാർട്ട് ടൈം ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് നമ്മൾ ആ ഹാഫ് ടൈം വെച്ചുകൊണ്ട് അപ്പോൾ നമുക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യുമ്പോൾ എത്ര മാസം വേണ്ടി വരും അതിനനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് ആ എക്സ്പീരിയൻസ് കാണിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയാം, നമുക്ക് ഒന്നുകിൽ Level 3 ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ വേണം, അല്ലെങ്കിൽ 12 months എക്സ്പീരിയൻസ് ക്വാളിഫിക്കേഷൻ വേണം. ഇത് രണ്ടും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരാൻ സാധിക്കുകയില്ല. പല യൂട്യൂബേഴ്സും നമുക്ക് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. പക്ഷേ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് AQF Level 3 ഇക്വലന്റ് ക്വാളിഫിക്കേഷനോ 12 months എക്സ്പീരിയൻസോ നിർബന്ധമാണ്. നമ്മളിപ്പോൾ ഓസ്ട്രേലിയയിൽ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഈ ക്രൈറ്റീരിയ ഇല്ല, അവർക്ക് അല്ലാതെ തന്നെ അപ്ലൈ ചെയ്യാം. അതിപ്പോൾ സ്റ്റുഡൻറ് വീസിലേക്ക് അവിടെ ഉള്ളവർക്കാണെങ്കിൽ അതിനുവേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഓസ്ട്രേലിയയിലെ നമ്മുടെ ക്വാളിഫിക്കേഷൻ ഓസ്ട്രേലിയയിലെ AQF Level 3 ഇക്വലന്റ് ആണെന്ന് കാണിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ക്വാളിഫിക്കേഷൻ നമ്മൾ മീറ്റ് ചെയ്യുന്നതിന് കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുത്തെ ഒരു സ്കിൽസ് അസസ്മെന്റ് ചെയ്യേണ്ടതാണ്. അത് ചെയ്യാൻ രണ്ട് രീതിയിലാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അന്നേരം അത് ഞാനൊന്ന് വിശദമായിട്ട് പറയാം. നമ്മൾ ആ സ്കിൽസ് അസസ്മെന്റിൽ പോസിറ്റീവ് റിസൾട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് അവിടെ ഒരു ജോലിക്ക് ഒരു വിസ ലഭിക്കുകയുള്ളൂ. അന്നേരം വളരെ വ്യക്തമായിട്ട് ഒന്നുകൂടെ പറയുകയാണ്, നമ്മൾ ഫേക്ക് സർട്ടിഫിക്കറ്റുകളൊക്കെ വെച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ട് അതിനകത്ത് റിജക്റ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ ഓസ്ട്രേലിയയിലെ പല യൂണിവേഴ്സിറ്റികളും ഇന്ത്യയിലെ 6 states നിന്നുള്ള കുട്ടികളെ എടുക്കുന്നില്ല, കാരണം ഫേക്ക് സർട്ടിഫിക്കറ്റുകൾ ക്രമാതീതമായിട്ട് കൂടിയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് നിങ്ങൾ ആരും ഫേക്ക് സർട്ടിഫിക്കറ്റ് വെച്ച് ഈ സ്കിൽസ് അസസ്മെൻറ്റിലൊന്നും പങ്കെടുക്കാതിരിക്കുക. കാരണം നിങ്ങൾ ഈ ഫേക്ക് സർട്ടിഫിക്കറ്റ് വെക്കുമ്പോൾ ഫ്യൂച്ചറിൽ നല്ല നല്ല കാൻഡിഡേറ്റ്സിന്, അതായത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വെച്ച് പോകുന്ന കാൻഡിഡേറ്റ്സിന് പോലും അത് എഫക്ട് ചെയ്യും. അവർ ചിലപ്പോൾ നമ്മളെ ബാൻ ചെയ്യും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ കഴിയുന്നത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ എവിടെയെങ്കിലും കെയർ സെക്ടറിൽ ജോയിൻ ചെയ്ത് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് നേടാൻ ശ്രമിക്കുക. അതുപോലെ ഇപ്പോൾ നിങ്ങൾ UKയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ച് ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് BSc നഴ്സിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കാണിച്ചുകൊണ്ട് മൂവ് ചെയ്യാം. പക്ഷേ നിങ്ങളും അവിടുത്തെ സ്കിൽസ് അസസ്മെന്റ് ചെയ്യേണ്ടതാണ്. അന്നേരം ഈ സ്കിൽസ് അസസ്മെന്റ് ചെയ്യേണ്ടതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ സ്കിൽസ് അസസ്മെന്റ് നമ്മൾ ചെയ്യേണ്ടത് രണ്ട് രീതിയിലാണ്. ഒന്ന് ആൻമാക് വഴിയാണ്. ആൻമാക് വഴി ചെയ്യേണ്ടത് നഴ്സിംഗ് സപ്പോർട്ട് വർക്കറും പേഴ്സണൽ കെയർ അസിസ്റ്റൻ്റായിട്ട് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആൻമാക് വഴിയാണ് ചെയ്യുന്നത്. അതല്ല, നമ്മുടെ ഏജ്ഡ് ഓർ ഡിസേബിൾഡ് കെയറിനാണ് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ACWA വഴിയാണ്. അതായത് ഓസ്ട്രേലിയൻ കമ്മ്യൂണിറ്റി വർക്കേഴ്സ് അസോസിയേഷൻ വഴി. ഈ രണ്ട് രീതിയിലാണ് നമ്മുടെ ഓവർസീസ് ക്വാളിഫിക്കേഷനെ അവിടുത്തെ ക്വാളിഫിക്കേഷനുമായിട്ട് ഇക്വലന്റ് ആയിട്ട് കാണിക്കുന്നത്. അന്നേരം ഇതുവഴി നമ്മൾ ഇക്വലൻസി കാണിക്കുമ്പോൾ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള സ്കിൽസ് അസസ്മെന്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് വിസ ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് വിസ ലഭിക്കുകയില്ല.
അതുകൊണ്ട് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഓസ്ട്രേലിയയിലെ എ ക്യു എഫ് ലെവലിന് ഇക്വലന്റ് ആണെങ്കിൽ നമുക്ക് വർക്ക് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ആൻമാക്കും എ സി ഡബ്ല്യുവും എങ്ങനെയാണ് നമ്മുടെ ക്രൈറ്റീരിയ ചെക്ക് ചെയ്യുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അവർ ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ജൂൺ 1 കഴിയുമ്പോൾ വരുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അന്നേരം നമ്മൾ ജൂൺ 1 കഴിയുമ്പോൾ അവർ ഇൻഫർമേഷൻ പബ്ലിഷ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഒരേ ഏജന്റിന് ഇപ്പോൾ കൊണ്ട് പൈസ കൊടുക്കരുത്. കാരണം ഈ സ്കിൽസ് അസസ്മെന്റ് പോസിറ്റീവ് കിട്ടിയാൽ മാത്രമേ നമുക്ക് വർക്ക് വിസ ലഭിക്കുകയുള്ളൂ. പല ഏജന്റുമാരും ഇപ്പോൾ ഓൾറെഡി പൈസ മേടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ കെയർഫുൾ ആയിരിക്കും. അടുത്ത രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ പറഞ്ഞത് എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, 12 മന്ത്സ് എക്സ്പീരിയൻസ് ആണ് കാണിക്കേണ്ടത്. അന്നേരം നമ്മൾ ആ 12 മന്ത്സ് എക്സ്പീരിയൻസ് ഉള്ളവരും നമ്മൾ ഈ രണ്ട് രീതിയിൽ നമ്മുടെ സ്കിൽസ് അസസ്മെന്റ് കാണിച്ച് പോസിറ്റീവ് റിപ്ലൈ കിട്ടണം. നമ്മളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അവിടെ കൊടുക്കുമ്പോൾ അവരത് ചെക്ക് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്നുള്ള പേപ്പർ നമുക്ക് ലഭിക്കുന്നതാണ്. അന്നേരം അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ജൂൺ 1 ശേഷം നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട്, ഇതിന് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് നിർബന്ധമാണോ? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിൽ പോകുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് കാണിച്ചിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്ന ILTS സ്കോർ ലിസണിംഗ് സ്പീക്കിങ്ങിനും ബാൻഡ് 5 ബാക്കി രണ്ടെണ്ണത്തിനും 4.5 ആണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഓവറോൾ നമുക്ക് 5 വേണം ഈ ലേബർ അഗ്രിമെന്റ് വഴിയുള്ള ഈ വിസ ലഭിക്കുന്നതിന് വേണ്ടി. ഓവറോൾ 5 വേണം, ലിസണിംഗ് സ്പീക്കിങ്ങിനും 5 റൈറ്റിംഗ് റീഡിങ്ങിനും 4.5 ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. അന്നേരം നിങ്ങൾ നിങ്ങളെ ഇംഗ്ലീഷ് ലാംഗ്വേജ് മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടത്തുക. കാരണം നമ്മൾ ഡയറക്റ്റായിട്ടൊക്കെ അപ്ലൈ ചെയ്ത് ജോലി കിട്ടാനുള്ള ചാൻസുകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് മെച്ചപ്പെടുത്തി വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുപ്പുമ്പോൾ നമ്മൾ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഒരു വിസ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഓസ്ട്രേലിയ പോലെ നല്ല രാജ്യത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ഒരുപാട് അവസരങ്ങളുണ്ട്. അന്നേരം നമ്മളത് പ്രയോജനപ്പെടുത്താനുള്ള ശ്രമം നടത്തുക. നമ്മളുടെ ഭാഗത്തു നിന്ന് നമ്മളെല്ലാം നമുക്ക് കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിക്കാൻ തുടങ്ങുക ഇപ്പോഴും. ഓക്കെ, ഇനി ഈ വിസ വഴി നമുക്ക് ലഭിക്കാൻ പോകുന്നത് 3 സെക്ടറിലാണ് ജോലി ലഭിക്കുന്നത്. 1 നഴ്സിംഗ് സപ്പോർട്ട് വർക്കർ, 2 പേഴ്സണൽ കെയർ അസിസ്റ്റൻറ്റ്, 3 ഏജ്ഡ് ആൻഡ് ഡിസേബിൾഡ് കെയർ. ഇങ്ങനെ 3 രീതിയിലാണ് നമുക്ക് ജോലി അവിടെ ലഭിക്കാൻ പോകുന്നത്. പിന്നെ ഇത് കഴിഞ്ഞ അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇത് നമുക്ക് പെർമനന്റ് റെസിഡൻസി ലഭിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. കാരണം നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് എല്ലാവരും ചേക്കേറുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം അവിടെ നമുക്ക് പെർമനന്റ് റെസിഡൻസി ലഭിക്കും. പിന്നെ നമ്മൾ വിസ പുതുക്കണ്ട, നമുക്ക് നമ്മുടെ ഫാമിലിയെ കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഈ വിസയിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ 2 അവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെർമനന്റ് റെസിഡൻസിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിന് ഏത് എംപ്ലോയറുടെ കീഴിലായാലും 2 വർക്ക് വിസയിൽ നമുക്ക് അവിടെ നിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ പെർമനന്റ് റെസിഡൻസ് ലഭിക്കും. അത് കഴിഞ്ഞ് നമുക്ക് അവിടുത്തെ സിറ്റിസൺ ആകാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി ഇതിനകത്ത് ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ UKയിലെ ഹെൽത്ത് ആൻഡ് കെയർ വിസയെ പോലെ തന്നെ ഈ ഓസ്ട്രേലിയ ഗവൺമെൻറ് ഈ ലേബർ അഗ്രിമെൻറ്റിൽ കെയർമാരെ കൊണ്ടുവരുന്നതിന് സ്പീഡി പ്രോസസ്സും വിസ ഫീസൊക്കെ വളരെ കുറച്ച് ഉള്ള രീതിയിലാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അത് വരുന്നതനുസരിച്ച് നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനി അടുത്തത്, നമുക്ക് ഇതിലൂടെ കിട്ടുന്ന സാലറി എത്ര ആയിരിക്കും എന്ന് നോക്കാം. നമുക്ക് ഇപ്പോഴത്തെ സാലറി രീതി അനുസരിച്ച് അവിടുന്ന് കിട്ടാൻ പോകുന്നത് സാലറി നമുക്ക് ഏകദേശം 28 ലക്ഷം രൂപ അടുപ്പിച്ചാണ് ഇന്നത്തെ റേറ്റ് അനുസരിച്ച് നോക്കുമ്പോൾ ഇതിന് കിട്ടുന്ന സാലറി. അന്നേരം നിങ്ങൾ അവിടുത്തെ എക്സ്പെൻസും കാര്യങ്ങളും ഒക്കെ ഒന്ന് പഠിച്ചിരിക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് 27 ലക്ഷം അല്ലെങ്കിൽ 28 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മിച്ചമുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം ഒരു തീരുമാനം എടുക്കുക. കാരണം നല്ല സാലറിയിൽ ജോലി ചെയ്യുന്ന ഒരു രാജ്യത്ത് നിന്ന് ഈ ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യുമ്പോൾ നമുക്ക് ഈ കിട്ടുന്ന സാലറി ഇപ്പോൾ കിട്ടുന്നതിനായിട്ട് കൂടുതലാണോ അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ പൈസ മിച്ചം വെക്കുവാനുള്ള കണക്കൂട്ടിലുള്ളത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് മാത്രം ഇതിനുവേണ്ടി ശ്രമിക്കുക. അല്ല, ഇനി കേരളത്തിൽ നമുക്ക് പ്രത്യേകിച്ച് നല്ല ജോലിയില്ല. നമുക്ക് 10,000 രൂപേൻ്റെ ശമ്പളത്തിൽ നമ്മൾ നഴ്സിംഗ് ഹോമിലോ ഹോസ്പിറ്റലിലോ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർ ധൈര്യമായിട്ട് ഇതിനുവേണ്ടി എടുത്ത് ചാടാവുന്നതാണ്. നിങ്ങൾക്ക് എന്തായാലും അതിനെക്കാട്ടി കൂടുതൽ മിച്ചം വെക്കാൻ സാധിക്കുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം നമ്മുടെ ഈ കോഴ്സ് ഇപ്പോൾ BSc നഴ്സിംഗോ പോസ്റ്റ് BSc ചെയ്യുന്നവർക്ക് കഴിഞ്ഞവർക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. അതിനവർക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പോലും അവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഇല്ലാതെ തന്നെ ഫോർമൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഈ കെയർ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ അവർക്ക് വിസ ലഭിക്കുന്നതാണ്. ഈ ഫോർമൽ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരെല്ലാം എക്സ്പീരിയൻസ് വെച്ച് മാത്രമേ വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വരുന്ന ദിവസങ്ങളിൽ വീഡിയോയിലൂടെ നിങ്ങൾ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അന്നേരം ഇതുമായിട്ട് ബന്ധപ്പെട്ട നഴ്സിംഗ് ഹോമുകളുടെ ഡീറ്റെയിൽസ് നമ്മൾ വരുന്ന ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ ഡയറക്റ്റ് തന്നെ അപ്ലൈ ചെയ്യാം. നിങ്ങൾ ഒരു കാരണവശാലും ഇപ്പോൾ ഒരേ ഏജന്റുമാർക്കും പൈസ കൊടുക്കരുത്. ഏജന്റുമാർ ജെന്യുവിൻ ആണെന്ന് 100% ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ പൈസ കൊടുക്കാവുള്ളൂ. കാരണം നിങ്ങളുടെ ഇന്ന് പൈസ അടിച്ചു മാറ്റാൻ വേണ്ടി ഒരുപാട് ഏജന്റുമാർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടത് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.